ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഞായറാഴ്ചയിലത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. അപ്പോൾ അതിനെ കൂടെ കഴിക്കാനായിട്ട് ദേ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിത് ഇഡ്ഡലി സാമ്പാറൊക്കെ കഴിച്ചു. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്ര നല്ല കാലാവസ്ഥയൊന്നുമല്ല കേട്ടോ, ഒന്ന് മൂടിക്കെട്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ മഴ പെയ്യുമെന്നൊക്കെ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു ഫ്രഷൊക്കെ ആയി ദേ നമ്മൾ പുറത്തോട്ട് പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ട് ദേ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അങ്ങനെ നമ്മളിതേ ഫുൾ സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഡാഡിനോട് നോക്കാൻ പറഞ്ഞിട്ട് സായിക്കുട്ടി ഇതേ തല പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മളിതേ ഗഡോങ് എത്തി. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്, അതുപോലെ തന്നെ കാലാവസ്ഥയ്ക്കൊരു മാറ്റവും ഉണ്ട് കേട്ടോ. ഇതേ അപ്പം നമ്മൾ ഗഡോങ് മാൾ വന്നേക്കാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാളിൽ വന്നപ്പം ഒന്ന് കാണാനായിട്ടൊന്നും പറ്റിയില്ലല്ലോ. പിന്നെ ഈ കാണുന്ന ഷോപ്പാണ് കേട്ടോ നമ്മൾ നാട്ടിലേക്ക് പൈസ ഒക്കെ അയക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഒരു പൈസ ഒക്കെ അയക്കുക. ബംഗ്ലാദേശ്, ചൈന, ഇന്തോനേഷ്യ, ഇന്ത്യ അങ്ങനെ ഒരുപാട് രാജ്യത്തേക്ക് ഇവിടെ നിന്ന് പൈസ അയക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരെയായിട്ടാണ് പാർക്ക് ചെയ്തത്. എന്നിട്ട് പിന്നെ നമ്മളിത് ഈ മാളിലോട്ട് നടക്കാൻ കേട്ടോ. അപ്പോൾ പോണ വഴി ഒരുപാട് ഷോപ്പുകൾ കാണാം. ടെക്സ്റ്റൈൽ ഷോപ്പ്, റെസ്റ്റോറൻറ്റ്സ്, പിസ്സ ഹട്ട്, മക്ഡൊണാൾഡ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് ഈ മാളെത്തി അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് കാറിനൊക്കെ എന്തോ പരിപാടി ഉണ്ട്, അത് കാരണം കൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം നമുക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു ആവശ്യമുള്ള കാരണം കൊണ്ട് നമ്മളിങ്ങനെ വന്നതാണ്. അങ്ങനെ അത് അത്യാവശ്യം നല്ല തിരക്കാണ്. പിന്നെ ഹോളിഡേ ആണല്ലോ, അപ്പം അത് കാരണം കൊണ്ട് നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്നിട്ട് നോക്കണേ, പിന്നെ നമ്മൾ ഗഡോങ് മാളിൽ വരുമ്പം എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ബ്ലഡ് ഷുഗർ നോക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും എൻ്റെ ബ്ലഡ് ഷുഗർ നോക്കുകയാണ് കേട്ടോ. ഇവിടെ ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ, യൂറിക് ആസിഡ് ഇതെല്ലാം ചെക്ക് ചെയ്യും. അതുപോലെ കുറേ മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കുത്തനുണ്ട്. അപ്പോൾ ദിവസമായിക്കോട്ടെ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് അപ്പം തന്നെ അറിയാം കേട്ടോ. അപ്പോൾ 6.3 വന്നത്. അതെന്തായാലും നോർമലാണ്. ഇത് ഫാസ്റ്റിങ്ങിലുള്ളതാണ്. ഫസ്റ്റ് കോളത്തിൽ കാണിച്ചേക്കുന്നത്, സെക്കൻഡ് ഭക്ഷണശേഷം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സമാധാനമായി. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ ലോ ഷുഗർ ആണോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും നോർമലാണ്, ഇപ്പം പേടിക്കാനൊന്നുമില്ല. പിന്നെ നമ്മളിത് ഈ മാളിൻ്റെ ഏറ്റവും താഴെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ കുറേ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട് കേട്ടോ, കുറേ ടോയ്സൊക്കെ ആയിട്ട്. അപ്പോൾ സായിക്കുട്ടിക്ക് സ്പൈഡർമാൻ ഭയങ്കര ക്രേസാണ്. ഡാഡിനെ സോപ്പിട്ടത് സ്പൈഡർമാനൊക്കെ മൂപ്പര് മേടിച്ചിട്ടുണ്ട്. ഇട്ടായാ അങ്ങനെ നമ്മളിത് മാളിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഫിഷ് മാർക്കറ്റിൽ പോകാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. ഇപ്പം എന്തായാലും നോക്കാം, മഴ വരാനൊക്കെ ആയിട്ടൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിത് ഫിഷ് മാർക്കറ്റ് എത്താനായപ്പോഴേക്കും മഴയൊക്കെ തൂളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വരെ വന്നല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഫിഷ് മാർക്കറ്റിൽ കയറാമെന്ന് കരുതി. അങ്ങനെ നമ്മളിത് ഫിഷ് മാർക്കറ്റ് എത്തിയപ്പോൾ നമ്മളൊരു കുടയൊക്കെ എടുത്ത് പോന്നു, കാരണം എങ്ങാനും മഴ പെയ്താലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ഇനി ഫിഷ് മാർക്കറ്റിലേക്ക് കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇച്ചിരി ലേറ്റ് ആയ കാരണം ഒരുപാട് മീനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെയാണ് വരാറ്, അങ്ങനെ കുറേ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ചാള മാത്രം മേടിച്ചത് ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേനും നല്ല മഴയാണ്. അപ്പം നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് വരുന്ന വഴി അവിടെ നിറയെ മാമ്പഴവും മാംഗോ ജ്യൂസൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഏട്ടൻ ജസ്റ്റ് നമുക്കതൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിത് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നൈറ്റ് മാർക്കറ്റ്. രാത്രി ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, നിറയെ ഫുഡ് ഐറ്റംസും നിറയെ ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ സായിക്കുട്ടി ആണെങ്കിൽ മഴ കണ്ടിട്ട് ആൾക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല. മഴയത്ത് ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ ആകെ നനഞ്ഞു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മാങ്ങ ഇതാണ് കേട്ടോ, നല്ല അടിപൊളി മാങ്ങയാണ്. പക്ഷേ ഒരു പീസിന് $2 കേട്ടോ അവർ പറയുന്നത്. പിന്നെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ എന്തായാലും നമ്മൾ മാങ്ങ മേടിച്ചില്ല, ജ്യൂസ് മേടിക്കാൻ കരുതി. ജ്യൂസ് മേടിച്ചു, നല്ല തണുത്ത ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ബോട്ടിൽ ജ്യൂസ് മേടിച്ചിട്ടുണ്ട്. ജ്യൂസിനും അതെ കേട്ടോ $2 റേറ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ ജ്യൂസ് മേടിച്ച് നല്ല മഴയത്ത് കുടിക്കാൻ പോവാണ് കേട്ടോ.
സായിക്കുട്ടിക്ക് മാംഗോ ജ്യൂസ് വലിയ ഇഷ്ടമില്ല. എന്തായാലും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ജ്യൂസ്. അപ്പോൾ സായിക്കുട്ടിയാണെങ്കിൽ നല്ല എൻജോയ് ചെയ്ത് മഴയത്ത് നേരം തകർത്ത് കളിച്ച ആൾ. അങ്ങനെ നമ്മളിത് ജ്യൂസൊക്കെ കുടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേനും മഴയുടെ കാഠിന്യമൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്. ഇപ്പോൾ മഴയുള്ളൂ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട് ബ്രൂണയിൽ മഴയൊക്കെ പെയ്തിട്ട്. ഇപ്പോൾ ഇവിടെ മഴയും വെയിലൊക്കെ ആയ കാരണം കൊണ്ട് നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. കുട്ടികൾക്കൊന്നും അങ്ങനെ അസുഖങ്ങളൊന്നും വരാറില്ല കേട്ടോ. ഈ മഴയത്തൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പനി ഇതൊന്നും പിടിക്കാറൊന്നുമില്ല. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സായിക്കുട്ടി പെർഫെക്റ്റ്ലി ഹാപ്പിയാണ് കേട്ടോ. ആൾ മഴയത്ത് ആവശ്യത്തിന് നനയുകയും ചെയ്തു. ഇഷ്ടപ്പെട്ടൊരു സ്പൈഡർമാൻ്റെ ടോയും കിട്ടിയാൽ ആൾ നല്ല ഹാപ്പിയാണ്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ കുഞ്ഞി സദ്യയും പാലടയൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ വൈകുന്നേരം സൂപ്പർ സേവിലോട്ട് വന്നേക്കാണ് കേട്ടോ. നമ്മളുടെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പാണ്, അത്യാവശ്യം നല്ല വലിയ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ സായിക്കുട്ടി ദേ എന്തോ പറയുന്നുണ്ട്. എന്തിട്ട് വേണ്ടേ? റംബൂട്ടാൻ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഒരു ഞായറാഴ്ചയിലത്തെ ദിവസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മളുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.